He's been a superstar as long as I can remember, because there's only one Mohanlal that happens once in 100 years, I think. പക്ഷെ ഇന്നും when you see him on screen there's a magic. See, അദ്ദേഹം ഒരു അവതാരമാണ്. മണ്ഡപമായി മധുവനം ചഞ്ചലമായി ത്രിഭുവനം ബന്ധുരമായി ത്രിപുട നടകൾ ഇന്ദ്രനീലഗംഗേ പാടു ചന്ദ്രകാന്തലതികേ ആടു സപ്തസാലവനമേ പൂവണിയൂ മംഗളത്തെന്നലിളകി ഒഴുകവേ പൊന്നണി തിങ്കളുരുകി ഒഴുകവേ ഇവിടെ ഇനിയൊരമൃത താണ്ഡവം തുടരുകിനിയൊരഭയ താണ്ഡവം പ്രകൃതി ഉണരുമാർഷ താണ്ഡവം പ്രഭുത ചൊരിയുമതുല താണ്ഡവം മുടിയിലണി ജടയിലകി നാഗമണി തലയിലകി ഇവിടെ ഇനിയും മനഘ നടനമാടൂ ആനന്ദ നടനം അവൻ ആടി എന്നാണ്. ഇനി എന്റെ വീട്ടിൽ പോവുകയോ രഞ്ജിനിയോട് സംസാരിക്കാൻ ഞാൻ അച്ഛനായിട്ട് അഭിനയിക്കുമ്പോ എന്റെ മകനാണെന്ന് പൂർണ്ണമായിട്ടും തോന്നിയിട്ടുള്ളത് ലാലന്റെ കൂടെ അഭിനയിക്കുമ്പോൾ. നിന്റെ അച്ഛനാണ് പറയുന്നത് കത്തിതായിടാ. Mohanlal, it is the ease with which, the nuances that he picks up. ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിൽ യു ലുക്ക് വെരി അഗ്ലി ഇൻ ദാറ്റ് ഫിലിം. ഇപ്പൊ എന്റെ മുന്നിലിരിക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്നത് യു ലുക്ക് ഇൻക്രെഡിബിളി ഹാൻസം. ആയിരിക്കും. ഞാൻ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കുറച്ചു കാലം മുമ്പ്. മോഹൻലാൽ തിരിച്ചാൽ ഇറ്റ് വിൽ ബി ലൈക്ക് എ ലൈറ്റ് ഹൗസ്. ഇപ്പോഴും മോശമൊന്നുമില്ല. ഇല്ല. പോരുന്നോ എന്റെ കൂടെ? ഞാൻ ക്ലാരെ മാരി ചെയ്യട്ടെ. ഞാൻ അമ്മച്ചേ സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ് 24 hours വെള്ളമടിച്ച് നടക്കുന്ന അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു നടൻ ലോകത്തിൽ അവതരിപ്പിച്ചാൽ ഞാൻ ഈ പണിയുന്നത്. അഭിനയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് ഒരു സീൻ അഭിനയിപ്പിച്ച ഒരാളെ ചിരിപ്പിക്കുക. നീ എന്താ ഈ കത്തി വേഷത്തില്? ഞാൻ കണ്ടുപിടിക്കും. ഈ ഹരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഉത്തര ശരിയാണെന്ന് തോന്നിയാവുന്ന ഹജ്ജ് കുളിക്കാൻ നമുക്ക് നല്ലല്ലേ? ശരി സഹോദരി, ഞാൻ കണ്ട് കിണ്ടി കോട്ടസയിൽ നമ്മൾ ബിയർ അടിക്കാൻ ഡെറാഡൂണിൽ അച്ഛനെ കാണാൻ കോട്ടസയിൽ നമ്മൾ ഓടിച്ചിട്ട് കോട്ടസയിൽ നമ്മൾ എന്താണ് ഇത്? കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന. നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ട് കളിയാക്കണം. മലയാളം അറിയാമോ? മലയാളം എടോ അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ. താൻ ആരാടോ? നാട്ടുരാജാവ്. നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവില് തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ? സിൻസ് ദ ലോ ഈസ് ഓൾവേസ് അബൌട്ട് ദ ലോ. എടുത്ത് കാർക്കിച്ച് തുപ്പും സക്കീർ ഹുസൈൻ. മാറാഞ്ചേരി കരുണാകര മേനോന്റെ മാനത്തിന് വില പറയാമെന്ന പട്ടി ചവിട്ടി നെഞ്ചുകൂടി ഞാൻ പിടിക്കും ഇവിടെ കളിയിറക്കാൻ. ഇത് അങ്ങേർക്ക് വേണ്ടി കുടിക്കുന്നതാ. ഓൾഡ് ഫ്യൂഡൽ ലോ. മംഗലശ്ശേരി നീലകണ്ഠന് വേണ്ടി. എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൊണ്ട് സ്ഥലം മാറ്റിക്കളയൊന്നുമാവില്ല. കൊന്നളെ ഞാൻ. ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥ്. ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തണ പോലെ ഈ 6 അടി 1.5 ഇഞ്ചിൽ സവാരി ഗിരിഗിരി നടത്തും.
മോനെ ദിനേശ, എന്നെ തടയാൻ നിൽക്കല്ലേ. തടഞ്ഞാൽ നിന്നെ ഈ പെരുവഴിയിലിട്ട് തല്ലി ചതക്കിയല്ല, കുത്തിക്കൊല്ലും ഞാൻ. തട്ടും പറഞ്ഞാൽ തട്ടും. വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ട്. ഇപ്പൊ അടിക്കണം. ഒറ്റ തന്തയ്ക്കുണ്ടായതാണ്. എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്. മോഹൻലാല് പാട്ടുകൾക്ക് ചുണ്ടാനക്കുമ്പോൾ അവിടെ നമ്മൾ ദാസേട്ടനെ മറക്കുന്നു, ജയചന്ദ്രനെ മറക്കുന്നു, ഹരിഹരനെ മറക്കുന്നു, സർവ്വ പാട്ടുകാരെ മറന്നിട്ട് ഇത് മോഹൻലാലാണ് പാടുന്നത് നമുക്ക് തോന്നിപ്പോറുണ്ട്. ഹരിത വൃന്ദാവനം പ്രണയസുധാമയമോഹനഗാനം ഹരിമുരളി. സംഗീതം അറിയന്തോറും അകലം കൂടുന്ന മഹാസാഗരം. ഇനി നിലവിലെ ജലഗലികളിൽ ഉണരുമരിയ പ്രണയ കലിക തിരതുരയിടും ഒരു കടലിലെ ഗസലിൽ അലിയുമലസമാ. മോഹൻലാലിന് മാത്രമേ ആ സ്വാമിനാഥയിലെ സ്വരങ്ങള് ഒറ്റ ഷോട്ടാണ്. ഇത് മോഹൻലാൽ ഒറ്റ ലിപ്പിൽ പാടിയില്ല. ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം. ആനന്ദം അനന്താനന്ദം ജഗദാനന്ദം സംഗീതം. സംഗീതം സംഗീതം. നല്ല നടന്മാർ ഒരുപാട് പേരുണ്ട്. എങ്കിലും ഇപ്പം ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ മോഹൻലാലാണ് ഒരു മഹാനായ നടൻ. ലാലിന്റെ റേഞ്ച് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ശരിക്കും ഷൂ നക്കുക തന്നെയായിരുന്നു. ഷോട്ട് എടുത്തു കഴിഞ്ഞ് അമരീഷ് പുരി കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞു. ലോകത്തൊരു നടൻ ചെയ്യില്ല. മോഹൻലാലിന്റെ കൺപീലികളും നഖത്തിന്റെ അറ്റം പോലും അഭിനയിക്കും. He is one of the finest actors in the country today. He's so effortless in his performance. ഏത് വേഷം ഇറങ്ങിച്ചേരുകയും അത് മനോഹരമായി ചെയ്യുന്ന ഏക നടൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ മോഹൻലാൽ മാത്രമേ ഉള്ളൂ. മോഹൻലാലിനെ പോലെ ആർക്കും അഭിനയിക്കാൻ പറ്റില്ല. ഒരേ ഒരു രാജാവ്. മോഹൻലാൽ എന്നെ വിസ്മയിപ്പിച്ച പോലെ ആരും വിസ്മയിപ്പിച്ചിട്ടില്ല. മോഹൻലാൽ വിസ്മയങ്ങളുടെ അവസാനിക്കാത്ത ഒരു ഖനിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.